No paraben, no sulfate, and 3 days ago, the number skin lola dashboard to corchita skin brighten akamendi to valar and alaitolur siravana. Hello, friends of Ella, Sugai taken Arunu. Namuru part of whitening pike, dry jay the tunda, cream will dry jay the tunda. Adi Mikena the number cherk and the main itolur ingredient in the chain of vitamin C aricum, Adipa lemon juice, anangil, orange juice, anangil, number Mikena the cherka runda. Kana the chain of vitamin C number skin valar and aladana, vitamin C number skin lot. In a number pike cato, cream or cato, a chair the dinner, skin lot apply chayvana, number skin ill wrinkles or adrika main to fine lineum, okanala mana remove yamain to skin on the brighten agamain to dark food remove yanum, pimples or acne remove yamain to cavala and alana malaria, thing in a chair of skin brighten agamain to cherkanana, but shine would be part of Gunangalunda numbering in a chayinella pike or cato, cream or cato, king in a vitamin C adding ingredients in a cherku anangilla. A paper mikure in the jayum pike. Cream or try chamente talpari latora, our skincare routine at the vitamin C syrup aricum, UCA another, but Mikuri pa the try chamente to Thorangitanum, Karna, Mikur Quarepa vitamin C syrup, etre the important and number skin in another, Karna in number skin brighten, Akamedi to Makrala, number skin, wrinkles and fine line remove jam, skin tungi poa, the recamendita, other 20+ kind of cocoa vitamin C syrup, UCA nana, number pan everything in a chedon did the Ganyal and Umka Praia, Amate and aging late akamendita valare nallana serum use cheynada skin thoongi povadirikkan vendita hyperpigmentation maaramayta agan oru paadu gunangal undu vitamin C serum nammala daily nammala skin care routine ulpaduthuvaanengil morning ilum night ilum ulpaduthuvaanengil appo chellaru choikkunnunda ende skin enganaana ingane clear aayita paadugal onnum illa nalla glow aayita njan vekkunnada nammal mikka divasam whitening paakkal aarikku vidunnada pakshe skinine oru glow veno allengil skin nalla clear aayita irikkanum undengi whitening paakkal thanne ittu kaynjala നമുക്ക് ആ ഒരു ഗ്ലോയും ക്ലിയർ ആയിട്ടുള്ള സ്കിന്നും നമുക്ക് കിട്ടത്തില്ല അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ கரெക്റ്റ് ആയിട്ട് സ്കിൻ കെയർ ഫോളോ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ചില ദിവസങ്ങളിൽ വൈറ്റനിംഗ് പാക്കുകൾ ഒന്നും ഇട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വൈറ്റനിംഗ് പാക്കുകളൊക്കെ ഇടുന്നത് അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനില്ലെങ്കിൽ എനിക്ക് വൈറ്റനിംഗ് പാക്ക് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് മടി വരും അപ്പോൾ ഞാൻ എന്ത് ചെയ്യും கரெക്റ്റ് ആയിട്ട് മോർണിംഗിലും നൈറ്റിലും എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് എൻ്റെ സ്കിൻ നല്ലവണ്ണം ക്ലിയർ ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കുന്നത് വൈറ്റൻ മാത്രമല്ല ട്ടോ എത്ര ഡാർക്ക് സ്കിൻ ആണെങ്കിലും ഫെയർ സ്കിൻ ആണെങ്കിലും നമ്മുടെ സ്കിൻ ക്ലിയർ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും അപ്പോൾ പണ്ടുതൊട്ടേ എൻ്റെ സ്കിൻ ഇങ്ങനെ ക്ലിയർ ആയിട്ടല്ലായിരുന്നു കേട്ടോ ഇരുന്നത് കുറച്ച് ഡാർക്ക് ആയിട്ട് കുറച്ചൊന്നല്ല നല്ലവണ്ണം ഡാർക്ക് ആയിട്ട് അതുപോലെ തന്നെ സ്കിന്നിൽ നല്ലവണ്ണം പാടുകളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ചെറിയ ചെറിയ പിമ്പിൾസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ സ്കിന്നും അത്ര നല്ല ഇതായിട്ടല്ലായിരുന്നു ഇരുന്നത് അതിനുശേഷമാണ് ഞാൻ ഈ സ്കിൻ കെയർ റൂട്ടീൻ നല്ലവണ്ണം ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ സ്കിൻ ഇത്രത്തോളം ക്ലിയർ ആയത് അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു ടൈമിൽ എൻ്റെ സ്കിന്നിൽ നല്ലവണ്ണം പാടുകൾ വീഴുന്നുണ്ടായിരുന്നു കറുത്ത് കറുത്ത് നല്ല പാടുകളുണ്ടായിരുന്നു എൻ്റെ സ്കിന്നിൽ അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ സ്കിൻ കെയർ റൂട്ടീനിൽ മോർണിംഗിലും നൈറ്റിലും ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു സിറം ആണ് ഇത് ഗാർണിയർ വിറ്റാമിൻ സി സിറം ആണ് ഇത് നോ പാരബൻ നോ സൾഫേറ്റ് ആണ് 3 ഡേയ്സ് കൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട് കുറച്ചിട്ട് സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതായിട്ടുള്ള ഒരു സിറം ആണ് കാരണം ഇതിനകത്ത് 30x വിറ്റാമിൻ സി ആണ് അടങ്ങിയിരിക്കുന്നത് അത് നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് ആണ് എല്ലാ സ്കിൻ ടൈപ്പിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറം ആണ് 3 ഡേയ്സ് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു കേട്ടോ ഡാർക്ക് സ്പോട്ടൊക്കെ നല്ലവണ്ണം ഫെയ്ഡ് ആവുന്നുണ്ട് അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബ്രൈറ്റൻ ആയെന്ന് കാരണം മോർണിംഗിലും നൈറ്റിലും അപ്ലൈ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ 3 ഡേയ്സ് തന്നെ നമുക്ക് സ്കിൻ ബ്രൈറ്റൻ ആയ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവും നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സാധാ സിറം യൂസ് ചെയ്യുന്ന പോലെ സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന ആ ഒരു ഫീൽ നമുക്ക് വരത്തില്ല അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റ് ആണ് നമ്മൾ എന്തോ ഒരു കട്ടിക്ക് എന്തോ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നത്തില്ല ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഫോർമുലയാണ് അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും നല്ല റേഡിയന്റ് ആയിട്ടായിരിക്കും നമ്മുടെ സ്കിൻ ഇരിക്കുന്നത് അപ്പോൾ ഇത് പാരബൻ ഫ്രീ ആണ് സൾഫേറ്റ് ഫ്രീ ആണ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിൻ കെയർ റൂട്ടീനകത്ത് നമ്മൾ മോയ്സ്ചറൈസിംഗ് ക്രീം അപ്ലൈ ചെയ്യുക സൺസ്ക്രീം അപ്ലൈ ചെയ്യുക അതിൻ്റെ കൂടുതൽ തന്നെ നമ്മൾ സിറോം കൂടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാപ്പനീസിൻ്റെ യുസു ലെമൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ 30x വിറ്റാമിൻ സി ആണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ 3 ഡേയ്സിനകത്ത് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് അപ്പോൾ ആ ഒരു ലെമൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ലെമൺ ആണ് അത് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് ഒരു ബ്രൈറ്റ്നസ്സും ഡാർക്ക് സ്പോട്ടൊക്കെ പെട്ടെന്ന് ഫെയ്ഡ് ആകാൻ വേണ്ടിയിട്ടും വളരെ നല്ലതാണ് അപ്പോൾ ഇതുപോലുള്ളൊരു ബോട്ടിലാണ് നമുക്ക് ഈ ഒരു സിറം കിട്ടുന്നത്
കേട്ടോ. ഒരുപാട് സിറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഗാർണിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർണിയറിന്റെ ക്രീം ഒക്കെ ഞാൻ പണ്ടോട്ടേ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് സിറം ഇറങ്ങിയ ആ ടൈം തൊട്ട് ഞാൻ ഇത് മേടിച്ചിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അതുപോലെ നാല് സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും വലിയ സൈസ് 50 ml ആണ്, അതിന് 875 രൂപയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സിറം ഇരിക്കുന്നത്. അല്ല, ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബോട്ടിൽ ഇരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ ഇതിന്. ഗാർണിയർ സ്കിൻ നാച്ചുറൽസ് ബ്രൈറ്റ് കംപ്ലീറ്റ് ആണ്. 30x വിറ്റാമിൻ സി ബൂസ്റ്റർ സിറം ആണിത്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അപ്പൊ ഇത് 30 ml ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പൊ ഇത്രയും വലിയ ബോട്ടിൽ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ളൊരു ബോട്ടിൽ മേടിച്ചാൽ മതി കേട്ടോ. ഇത് 15 ml ആണ്. ഇനിയിപ്പോ ഇതിലും കുറവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 7 ml ഇതുപോലുള്ളൊരു ചെറിയ ട്യൂബിനകത്ത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും 3 ഡേയ്സിനകത്ത് തന്നെ മിക്കവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. മിക്ക സിറത്തിനകത്ത് നമ്മൾ അങ്ങനൊന്നും എഴുതിയിട്ടില്ല 3 ഡേയ്സിനകം റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു സിറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഡേയ്സ് തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട് റിമൂവ് ചെയ്ത് സ്കിൻ ബ്രൈറ്റൻ ആക്കുമെന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മിക്കവർക്ക് അത് റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കും. ചിലരുടെ സ്കിൻ ടൈപ്പിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എൻ്റെ സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സിറത്തിനകത്ത് വൈറ്റമിൻ സി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഒരു ഐഡിൻ എക്സ്പെരിമെൻറ്റ് നടത്താം. ഫസ്റ്റ് ഞാൻ ഐഡിൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിനകത്തോട്ട് മിക്സ് ചെയ്യുവാണ്, ഒരു 3-4 ഡ്രോപ്സ്. എന്നിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഗാർണിയർ സിറവും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 3-4 ഡ്രോപ്സ് ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു കളർ ചേഞ്ച് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആക്റ്റീവായിട്ടുള്ളൊരു വൈറ്റമിൻ സി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു വെള്ളം കളർ ചേഞ്ച് ആയത്. അപ്പോൾ ഈ ഒരു സിറം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ ഫേസ് നല്ലവണ്ണം ക്ലീൻ ചെയ്യുക ഫേസ് വാഷ് ഇട്ടിട്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നിന്ന് ഒരു 3-4 ഡ്രോപ്സ് നമ്മുടെ നേരിട്ട് സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മളെ കൈ വെക്കാനോ ഒരക്സോ അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് വിടുക. അപ്ലൈ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് വിടുക. എടുത്തിങ്ങനെ ഒരസി അങ്ങനെ തേക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മുടെ സ്കിന്നിലോട്ട് ഈ ഒരു രീതിയിൽ ടാപ്പ് ചെയ്ത് ഇങ്ങനെ തേക്കുക. തേക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് ഇത് അബ്സോർബ് ആകും. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സാധാ സിറം യൂസ് ചെയ്യുന്ന പോലെ സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് വരത്തില്ല. അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റ് ആണ്. നമ്മൾ എന്തോ ഒരു കട്ടിക്ക് എന്തോ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നത്തില്ല. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഫോർമുലയാണ്. സ്കിന്ന് നല്ലൊരു ഗ്ലോയും നല്ല റേഡിയന്റ് ആയിട്ടായിരിക്കും നമ്മുടെ സ്കിൻ ഇരിക്കുന്നത്. അപ്പോൾ സ്കിന്നിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലവണ്ണം ക്ലിയർ ആയിട്ട് സ്കിൻ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് അതും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഇതുപോലുള്ളൊരു വൈറ്റമിൻ സി സിറം. അതും ഗാർണിയറിൻ്റെ സിറം തന്നെ മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ബാക്കിയുള്ള സിറത്തിനകത്ത് അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നില്ല കേട്ടോ. നമ്മൾ സ്കിൻ കെയർ റൂട്ടീൻ ഉൾപ്പെടുത്തുക, അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിനകത്ത് കൊടുത്തിട്ടുണ്ട് 3 ദിവസത്തിനകം തന്നെ റിസൾട്ട് കിട്ടുമെന്നാണ് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ബിഗിനേഴ്സാണ്, സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ലൊരു ഫേസ് വാഷ് സെലക്ട് ചെയ്യുക, മോയ്സ്ചറൈസിങ് ക്രീം സെലക്ട് ചെയ്യുക, സൺസ്ക്രീൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടുതൽ തന്നെ ഇതുപോലുള്ള സിറവും കൂടെ മേടിക്കുക. സിറം മേടിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡെയിലി മോർണിംഗിലും നൈറ്റിലും അപ്ലൈ ചെയ്യുക. നല്ലവണ്ണം സ്കിൻ കെയർ ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വൈറ്റനിങ് പാക്കുകളും ക്രീമുകളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ലവണ്ണം ക്ലിയർ ആയിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.